Hi friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ടെറസിലും ഫ്രണ്ടിലും ഉള്ള എല്ലാ പ്ലാന്റ്സും നമ്മൾ ചാലോട്ട് മാറ്റി. അതുപോലെ നമ്മൾ ഇനി ഇവിടെ ഉള്ളത് വെസ്റ്റ് ഇന്ത്യൻ ചെയർ. ഇനി മാറ്റാൻ വന്നത് നമ്മളെ കുറ്റം പുതിയ വെസ്റ്റ് ഇന്ത്യൻ ചെയർ, പിന്നെ നീലയമരി, വാര, റംബുട്ടാൻ, പിന്നെ ഒരു ചെറിയ റംബുട്ടാൻ. ഇത് വലിയ മാവ്, ഇതിനെ ഇന്ന് നമ്മൾ ചെടി ചട്ടിക്കാക്കും. പിന്നെ നീരിയമരി നമ്മൾ ചട്ടിക്കകത്താക്കും. ഇതേനൊക്കെ ഇതൊക്കെ എത്ര വലിയ പ്ലാന്റ്സാ. ഇന്ന് കുറച്ച് വേര് വന്ന് ഇത് ബിരുദ താരോട്ടേക്ക് മാറ്റും. ഇത് കണ്ടാ ഒരു വലിയ പപ്പായ. നമ്മളാണെങ്കിൽ എല്ലാം മാറ്റിയതിന് ശേഷം ലാസ്റ്റ് പപ്പായെന്നെ താരോട്ട് മാറ്റും. പിന്നെ എല്ലാം മാറ്റിയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു. താങ്ക് യു. വെൽക്കം. ബൈ ബൈ. സി യു. ലവ് യു. ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാ പ്ലാന്റ്സും ഇന്നലെ ഇന്നോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയാണ്. ഇന്നലെ ആണെങ്കിൽ നമ്മൾ പലരിന്നു ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഇന്ന് എന്നെ എടുക്കാമെന്ന്. അതുപോലെ നമ്മൾ ഈ വീഡിയോ ഇന്ന് എടുക്കുകയും ചെയ്തു. നമ്മളാണെങ്കിൽ ഫ്രണ്ടിലുള്ള പ്ലാന്റ്സ് എല്ലാം ഇന്നോട്ട് മാറ്റി. നിങ്ങൾക്ക് ഇതാണ് ഞാൻ പറഞ്ഞ വെസ്റ്റ് ഇന്ത്യൻ ചെറി. എത്ര മാത്രം വലുതാണെന്ന് കണ്ടില്ലേ. ഇതാ ഫ്രൂട്ട്. ഇത് ഒരുപാട് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. നെക്സ്റ്റ് ഇതാണ് നമ്മുടെ ബമ്പിളി മാസ്. ഈ ബമ്പിളി മാസാണെങ്കിൽ എത്ര ദിവസമായി നമ്മൾ നട്ടു. ഇളക്കി നോക്കിയപ്പോൾ ആണ് മനസ്സിലായത് അമ്മ നട്ടപ്പോൾ തന്നെ നട്ടത് എൻ്റെ അടിയിലുള്ള വേര് അമ്മ എപ്പോഴാണോ നട്ടത് അതുപോലെ തന്നെ അത് അവിടെ ഇരിക്കുന്നെന്ന്. ഈ ബമ്പിളി മാസം പകുതി കൊമ്പ് വെട്ടിയിട്ടാണ് അത് ഇന്നോട്ട് നട്ടത്. ഒരുപാട് സിമെന്റാണ്. ഇത് വേര് പോകാൻ അധികം സ്ഥലം കിട്ടിയില്ല. അതായിരുന്നു ഇത് അവിടെ നിന്ന് വളരാത്തത്. അതുകൊണ്ട് നമ്മൾ ഇത് പൊതി അടിച്ചതാണ്. ഇതേനൊക്കെ ഇതാണ് നമ്മളെ പപ്പായ. ഇതിനകത്ത് പപ്പായ ഒന്നും ഇല്ല. ഈ പപ്പ നമ്മളിവിടെ നട്ടിരുന്നൊക്കെ ഇതിനാണെങ്കിൽ ഇന്നലെ എടുത്ത് ഇന്നോട്ട് മാറ്റിയത് കൊണ്ട് എല്ലാ പ്ലാന്റ്സിനും ചെറിയ സീനും ഒക്കെ ഉണ്ട്. പക്ഷേ അത് റെസ്റ്റ് എടുക്കുകയാണ്. അതുകൊണ്ട് അതാണെങ്കിൽ അതിന് ഈ സീനും എല്ലാം പെട്ടെന്ന് മാറ്റിക്കോളും. ഒന്നും വാടിപ്പോവാതെയോ ഒന്നൊന്നും പറ്റാതെയോ കിട്ടും. ഇതിനൊക്കെ കണ്ടില്ലേ നമ്മൾ മാവ്. ഇത് എത്ര മാത്രം വലുതാ. പക്ഷെ ഈ മാവ് അവിടെ വെച്ചിട്ടൊന്നും കാച്ചില്ല. ഇപ്രാവശ്യം ഒരു മാങ്ങ കാച്ചു. അതിൻ്റെ മുമ്പേ അതിൻ്റെ കഴിഞ്ഞ മുമ്പ് ഓരോ മാങ്ങ പോലും കാച്ചില്ല. എന്താണെന്തോ എനിക്കൊന്നും അറിയില്ല. ഇതെന്താണ് എന്താണ് ഈ കുഴപ്പമൊന്ന്. ഇനി ഒരു കാരണവും ഇല്ല ഇത്രയും കാച്ചാതിരിക്കാൻ. അതിന് വേര് പോകാൻ നല്ലൊരു സ്ഥലമുണ്ട്. അത് നല്ല അതിൻ്റെ അടിഭാഗം എല്ലാം നല്ല വലുതായിട്ടുണ്ട്. ആ വലുതാവാതിരിക്കുന്നത് ആ ബമ്പിളി മാസിനേ ഉള്ളൂ. ബാക്കി എല്ലാ പ്ലാന്റ്സും അങ്ങ് ആ കാര്യത്തിൽ നോക്കിയാണ്. ഫ്രണ്ടിന് ഇന്ന് നമ്മൾ ഫ്രണ്ടിന് ഇളക്കി ഇന്നോട്ട് വെച്ചതാണ്. പക്ഷേ ഇത് എന്താണ് ബാക്കി എന്താക്കുന്ന കാരണം എന്ന് എനിക്കറിയില്ല. നമ്മളെ ഫ്രണ്ടിൽ ഇന്ന് വാരയില്ല. നമ്മൾ അവിടെ നിളക്കി ഇന്നോട്ട് ഫിക്സ് ചെയ്തു. ഇവിടെയും നിറച്ച് വാഴകരുണ്ട്. ഈ വാര അതിൽ നമ്മൾ കൂമ്പ് വരച്ചിരുന്നു. കൂമ്പ് ഇന്നലെ വരച്ചിരുന്നു. നമ്മൾ ടെറസിലും ഫ്രണ്ടിലും ഉള്ള എല്ലാ പ്ലാന്റ്സും നമ്മൾ ഇന്നോട്ട് ഫിക്സ് ചെയ്തു. പക്ഷെ നമുക്കൊരു പേടിയുണ്ടായിരുന്നു എന്തെങ്കിലും വാടിപ്പോവോ അല്ലെങ്കിൽ പട്ടുപോവോ ഏതെങ്കിലും ഒടിഞ്ഞു പോവോ ഏതെന്തെങ്കിലും ചട്ടി പൊട്ടിപ്പോവോ ഇങ്ങനെയുള്ള പേടി എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
പക്ഷേ ഇത് റെനോവേറ്റ് ചെയ്ത് ഇന്നോട്ട് ചെയ്തവര് ലീപ്ലൻ്റ് ഇന്നോട്ട് ചെയ്തവർക്കാണെങ്കിൽ ഒരു ചെറിയ ഇല പോലും കൊഴിഞ്ഞു പോവാതെ അവർ ഇന്നോട്ട് ചെയ്തു. അവർ ഇന്നോട്ട് സിഫ്റ്റ് ചെയ്ത് തന്നു. അവർക്ക് ആ സിഫ്റ്റ് ചെയ്ത ആർക്കും ബൈക്കും അവനും വേരി എൻ്റെ എൻ്റെയോ അമ്മേനെയും വേരി വേരി താങ്ക് യു. അടുത്ത വീഡിയോ ആണെങ്കിൽ നമ്മൾ വീട് റെനോവേറ്റ് ചെയ്തിട്ട് വന്നിട്ട് വന്നപ്പോൾ അതെങ്ങനെയായിരിക്കും ഇതൊക്കെയാണെന്നുള്ള വീഡിയോ നാളെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും. നാളെ വരെ സിയോ, ബൈ ബൈ. സിയോ, ബൈ ബൈ. ബൈ ബൈ, സിയോ, ലവ് യു. നാളെ തന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കിട്ടുന്നതായിരിക്കും. അതുവരെ താങ്ക് യു ആൻഡ് ബൈ ബൈ.